ഗൈസ് എല്ലാവർക്കും പുതിയൊരു മനോരമ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഹുലാണ്. ഓ, ഞാനിപ്പോ നിൽക്കുന്നത് എറണാകുളം കടവന്തറിലുള്ള RR അക്വാട്ടിക്സ്. RR അക്വാട്ടിക്സ് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും അറിയാം, ഒരു നാം യൂട്യൂബിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരു ലൈനായിട്ട് നമ്മ ക്യാറ്റ്സിന്റെ വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇനിയിപ്പോ കുറച്ച് ഫിഷസിന്റെ വീഡിയോ നമ്മൾ ഇന്ന് ഫിഷസ് റിലേറ്റഡ് വീഡിയോ നമ്മൾ ഇന്നിപ്പോ ചെയ്യാണ്ടി പോകുന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല, നമുക്ക് വേറെ വീഡിയോ നോക്കുക. അപ്പൊ ഇതാണ് നമ്മൾ RR അക്വാട്ടിക്സിലായിട്ട് പോകുന്ന ഒരു വഴി. നിങ്ങൾ കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ ഗൂഗിൾ മാപ്പിൽ അടിച്ചു കൊടുത്തെങ്കിൽ RR അക്വാട്ടിക്സ് എന്ന് പറഞ്ഞ മാപ്പിലുണ്ട്. അപ്പൊ അത് അടിച്ച് നിങ്ങൾ കറക്റ്റ് സ്പോട്ടിൽ വരാം. അപ്പൊ ഈ മേളിൽ കാണുന്ന നമ്മുടെ RR അക്വാട്ടിക്സ് എല്ലാവരും കാണിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഇനി നേരെ നമ്മുടെ ഷോപ്പ് ഓണറായ നമുക്ക് മിഥുൻ ബ്രോനെ പരിചയപ്പെട്ടു നമുക്ക് ഫിഷസിനെയും കാര്യങ്ങളൊക്കെ പരിചയപ്പെടാം. ഓക്കെ, അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ RR അക്വാട്ടിക്സിന്റെ ഓളി ഇൻവളായ നമ്മുടെ മിഥുൻ ബ്രോ. ഹായ് പറഞ്ഞ പേര്. അപ്പൊ ഉച്ച പരിപാടിയൊക്കെ ഇനി ഇപ്പഴാണ് ഫ്രീ ആയത്. അപ്പൊ മിഥുൻ ബ്രോ ഇതിപ്പോ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കൊല്ലമായി? ഞാനിപ്പോ ഒരു 8 കൊല്ലത്തോളമായി. 8 കൊല്ലത്തേക്കോളായി. ഇവിടെ തന്നെയാണോ ഫസ്റ്റ്? ഇവിടെ തന്നെ. വീട് തന്നെ. വീടിന് മേളം ചെയ്തേക്കുന്നത് ആണല്ലേ? എങ്ങനെ ഇതിലേക്ക് ഒരു ക്രേസ് വന്നു? ഇതിപ്പോ ഫിഷ് മാത്രമേ ഉള്ളൂ, വേറെ അതിനു മുമ്പ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്ന? ഇല്ല, ഫിഷ് ആണ് മെയിൻ ആയിട്ട്. ഫ്ലവർ ഓൺ തന്നെയാണ്. ചെറുതിലോട്ട് തന്നെ ഉള്ളൊരു ക്രേസ് ആയിരുന്നു ഈ ഫ്ലവർ ഓണോട് മാത്രം. സ്വന്തം ഒറ്റക്കാനെ തുടങ്ങിയാണ് അല്ലെങ്കിൽ ആരെങ്കിലും? അത് ഞാൻ ഇതുപോലെ പോയി കണ്ട് അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ പഠിച്ച് അങ്ങനെ പഠിച്ച് ആക്കി. ഇവിടെ മെയിൻലി ഫോക്കസ് ചെയ്യണം എന്തൊക്കെ മീനാണോ? ഫ്ലവർ ഓൺ ഉണ്ട് മെയിൻ ആയിട്ട്, പിന്നെ ഉള്ളത് സ്നേക്ക് ഉണ്ട്, അരോണ, അതുപോലെ എക്സോട്ടിക് ആയിട്ടുള്ള മോൺസ്റ്റർ ഫിഷസ് ഉണ്ട്, റെഡ്ടെയില്, അലിഗേറ്റർ കാർ, ഷോവൽനോസ് ക്യാറ്റ് ഫിഷ്, അങ്ങനെ കുറച്ച് ഫിഷുകളുണ്ട്. ഇപ്പൊ കുറച്ച് ട്രെൻഡ് ആയിട്ടിരിക്കുന്നു. ഇവിടെ ഇപ്പൊ നമുക്ക് സ്റ്റാർട്ടിങ് എന്ത് റേറ്റ് തുടങ്ങി എന്ത് റേറ്റ് വരെയുള്ള ഫിഷസ് നമുക്ക് ഇവിടെ ഉണ്ട്? നമുക്ക് ഫ്ലവർ ഓൺസ് ഒക്കെ ആണെങ്കിൽ 30 rupees തുടങ്ങിയുണ്ട്. പക്ഷെ നമ്മളതൊന്നല്ല, ഹോൾസെയിൽ റേറ്റ് തുടങ്ങി നമ്മൾ പറയുന്നത്. ഓക്കെ, ഈ ഒരു റേറ്റ് അനുസരിച്ച് നിങ്ങൾ വരരുത്. ഇതെപ്പോ വേണേലും നമുക്ക് അറേഞ്ച് ചെയ്യാം. അപ്പൊ ഒരു സീസൺ പോലെ ഇരിക്കും. എന്തായാലും വിളിച്ചു വെച്ചിട്ടൊക്കെ വരിക, ആകുമ്പോഴത്തേക്ക് നിങ്ങക്ക് എമൗണ്ട് ഒക്കെ അപ്പൊ ആ സമയത്ത് പുള്ളി പറഞ്ഞുതരും. നമ്മള് കറന്റ് ആയിട്ടുള്ള ഫിഷിന്റെ ഫോട്ടോസും വീഡിയോസും അതിന്റെ റേറ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്ഡേറ്റ് കൊടുക്കാന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും സ്ക്രീനിൽ ഞാൻ നമ്പർ വെച്ചേക്കാം. അപ്പൊ നമുക്ക് തുടങ്ങിയാലെങ്കിൽ ഏതാണ് തുടങ്ങണ? ഏതാണ് മെയിൻ? ഫ്ലവർ ഓൺ വേണേ ഫ്ലവർ ഓൺ. ഫ്ലവർ ഓൺ തുടങ്ങാം അല്ലേ? ഓക്കെ ഓക്കെ. ഇതിപ്പോ നമ്മ എന്താണ് മിഥുൻ ബ്രോ കണ്ടുപിടിക്കണം? ഇതിപ്പോ ഈ കാണുന്നത് ഇവൻ SRG ആണ്. SRG എന്ന് പറഞ്ഞാൽ സൂപ്പർ റെഡ് ഡ്രാഗൺ എന്ന് പറയും. ഓക്കെ ഓക്കെ. ഇവർക്ക് കളറ് റെഡിഷ് ആയിരിക്കും, കൂടുതൽ റെഡിഷ് ആയിരിക്കും. ഇതിപ്പോ എന്ത് പറയുന്നത്? എനിക്ക് ഈ ഫിഷിനെ പറ്റി എനിക്ക് അറിയാൻ പാടില്ല. ഇതിപ്പോ ഒരു 6 to 8 month. 6 to 8 month ഉണ്ട്. 4 inch, 4 to 5 inch സൈസ് ഉണ്ട്. സൈസ് ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല മോൺസ്റ്റർ കൊക്ക് ഫിഷാണ്. ഓക്കെ. ഇത് നല്ല രീതിയിൽ വലുതാവും. നല്ല രീതിയിൽ വലുതാവും. കോക്ക് ഇതിനു വലുതാവും. നമ്മുടെ ക്ലൈമറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് കേമല് ഉദ്ദേശിക്കുന്നത് ഡാർക്ക്, ഒരു ഡാർക്ക് ഷെയ്ഡ് റെഡ് ആയിരിക്കും. പാറ്റേൺ ആയിരിക്കും കൂടുതൽ. പാറ്റേൺ ആയിരിക്കും. ഓക്കെ ഓക്കെ. മറ്റേ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് ആയിരിക്കും. അതാണ് വ്യത്യാസം വരുന്നത്. പിന്നെ അപ്പുറത്ത് വരുന്നത് വേറൊരു കോമ്പിനേഷൻ. ഇത് GB കംഫ എന്ന് പറഞ്ഞ ബ്രീഡാണ്. ഇവനിപ്പോ നല്ല വലുതാണ് അവനെ കേട്ടോ. അതെ, ഇത് അത്യാവശ്യം ഒരു 6 inch പ്ലസ് ഉണ്ട്. ഓക്കെ. ഇത് മങ്കി ഹെഡ് ആണ് ഇതിന് വരുന്നത്. മങ്കി കംഫ ആണ് ഇത്. ഇവരുടെ ബോഡി ഷേപ്പ്, മൗത്ത് എല്ലാം പക്ക. ഇതൊക്കെ ഇപ്പൊ മിഥുൻ ബ്രോ ഇതിപ്പോ ചെറിയ കുഞ്ഞി കുഞ്ഞിലെടുത്തിട്ട് ഇത്ര വലുതാക്കി വെച്ചാണ്, അല്ലെങ്കിൽ കുഞ്ഞെല്ലാം നമുക്ക് ഇമ്പോർട്ടഡ് വരുന്നതാണ്? ഇമ്പോർട്ട് വരുന്നത്. ഇതിപ്പോ ഓർഡർ അനുസരിച്ച് എടുത്തിടണം, അല്ലെങ്കിൽ? ഇല്ല, ഓർഡർ നമ്മള് ഓരോ ബ്രീഡിന്റെ എടുത്തിടുന്നതാണ്. കസ്റ്റമേഴ്സ് പല ടേസ്റ്റുള്ള ആൾക്കാരാണല്ലോ. ഇതിപ്പോ ഇപ്പൊ കൊണ്ടുവന്നിട്ട് ഇപ്പൊ ഈ ഫ്ലവർ ഉണ്ടെങ്കിൽ ബ്രീഡിംഗ് ഇവിടെ ചെയ്യിക്കാറുണ്ട്? ബ്രീഡിംഗ് ഉണ്ട്. ബ്രീഡിംഗ് മെയിൻ ആയിട്ട് ചെയ്യുന്നത് എല്ലാം മോൺസ്റ്റർ കൊക്ക് പക്ഷികളെ നമ്മൾ സെലക്ട് ചെയ്ത് പാരന്റ്സിനെ സെലക്ട് ചെയ്തിട്ട് ചെയ്തു. ഓക്കെ ഓക്കെ. കുഞ്ഞുങ്ങളുണ്ടോ കാണിക്കാനുണ്ട്? കുട്ടികളുണ്ട്. ഇപ്പുറത്ത് കിടക്കണമെന്ന് അതുപോലെ തന്നെ ഏതാണ് ഇതിനകത്ത് ഇപ്പൊ കുറെ ബാച്ചാലോ പറയണം, ഇതിനകത്ത് ഏതാണ് ഏറ്റവും നല്ല മൂവിങ്ങിലൊക്കെ പോകണത്? മൂവിങ്ങില് SRD കേമലും പോകുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണ്. ചിലത് കേമല് മാത്രം ചോദിച്ചു. SRD ആണ് ഇവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. എല്ലാം ഉണ്ട്. എല്ലാ ബ്രീഡും നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഈ പറഞ്ഞ വരുന്നുണ്ട്. അത് പ്രൈസ് വരുന്നത് ഓരോ ക്വാളിറ്റി ഡിപ്പെൻഡ്. ഓക്കെ ഓക്കെ. അങ്ങനെയൊക്കെ ഉണ്ട്. ഓരോ ഗ്രേഡ് അനുസരിച്ച് റേറ്റിലുള്ള വ്യത്യാസം വരും. ഇപ്പൊ 1 inch size കുഞ്ഞ് 30 രൂപയുടെ ഉണ്ടാവും, 300 രൂപയുടെ ഉണ്ടാവും, 3000 രൂപയുടെ ഉണ്ടാവും. ഓക്കെ. അങ്ങനെ വ്യത്യാസമുണ്ട്. ഡിവിഷൻ വരെ ഇങ്ങനെയൊക്കെ. ഓക്കെ ഓക്കെ. ഇതിപ്പോ എന്താ മിഥുൻ ബ്രോ കണ്ടുപിടിക്കുന്നത്? ഇത് കംഫ എന്നാണ് ബ്രീഡാണ്. കംഫ ഡ്യുവൽ ടോൺ ആണ്. ഡ്യുവൽ ടോൺ എന്ന് ഉദ്ദേശിക്കുന്നത് ഇവർക്ക് 2 color ആയിക്കോളൂ ബോഡിയിൽ. യെല്ലോ അടിയിലുണ്ട്. യെല്ലോ പൂർണ്ണമായിട്ട് ഫുൾ ആയിട്ട് വരും. പിന്നെ നല്ല റെഡ് ആണ്. ഇതിപ്പോ ആള് സ്ട്രെസ് ആയിട്ട് ഹെഡ് ഒക്കെ ഡൗൺ ആണ്. നല്ല മോൺസ്റ്റർ കൊക്ക് ഫിഷ് ആണ്. നമ്മള് കോമ്പറ്റീഷൻ ഒക്കെ ഇറക്കിയിട്ടുള്ള ഫിഷ് ആണ്. ഇവന് കിട്ടിയില്ല, അല്ലാണ്ട് നമുക്ക് ഒരു 4 prize കിട്ടി.
ചാമ്പ്യന്മാര് ഇവിടെ ഇല്ല, നമ്മളത് സീക്രട്ട് ആയിട്ട് മാറ്റിയിട്ടുള്ള നമ്മളിതുപോലെ ഓപ്പൺ ആയിട്ട് ഇടാനും പറ്റില്ല നമുക്ക്. ഇവന്റൊക്കെ നമുക്ക് ഇപ്പൊ ഇവന്റൊക്കെ ഒരു ബേബീസ് അതൊക്കെ എന്ത് റേറ്റ് ഉണ്ടാവും? ഇതിന്റെ ബേബീസ് എന്ന് പറയുമ്പോ 1000-1500 ഒക്കെ വരും. നമുക്ക് ഡ്യുവൽ ടൂൺ നമുക്ക് കംഫർട്ട് പ്രശ്നം എന്ന് വെച്ചാല് ബേബി സൈസിൽ നമുക്ക് എന്ത് കളറാകും എങ്ങനെയാവും പറയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഈ ഒരു പ്രായമായിട്ട് എടുക്കണമെങ്കിൽ നല്ലതെന്ന് തോന്നുന്നു. അതെ, ഇത് എപ്പോഴും ഹെഡ് ആയ ഫിഷ് എടുക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. ഈ കംഫർട്ട് ബ്രീഡുകൾ നമുക്ക് എസ് ആർ ഡി കെഎംഎലൊക്കെ നമുക്ക് എങ്ങനെ വരും എന്താവും നമുക്ക് പറഞ്ഞുതരാൻ പറ്റും. ഇവരുടെ കാര്യം നമുക്കൊന്നും പറയാൻ പറ്റില്ല. എടുക്കുന്നതൊരു 3.5 ഇഞ്ച് 3 ഇഞ്ച് അത്യാവശ്യം ഹെഡ് സ്റ്റാർട്ട് ചെയ്ത സൈസ് എടുക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. ഇതിപ്പോ എത്ര ഇഞ്ച് ഉണ്ട്? ഇതിപ്പോ ഒരു 8 ഇഞ്ച് ഉണ്ടാവും ഇയാള്. ഇതിന്റെ തന്നെ സെയിം ചെറിയ സൈസ് ആയി കിടക്കുന്നത്. ഈ പൊടിയനല്ലേ? ആ ഇല്ല, നമ്മളത് സെലക്ട് ആയിട്ടുള്ള ഫിഷ് വരുമ്പോ മാത്രം എടുക്കുകയുള്ളൂ. സെയിം ഇത് തന്നെ, ഇതിന്റെ തന്നെ സെയിം ചെറിയ സൈസ്. അത്യാവശ്യം റേറ്റ് ഉള്ള ഫിഷ് ആണ്, കംഫർട്ട് ബ്രീഡ് ഉള്ളത്. നമുക്ക് ഈ ഒരു സൈസിൽ എടുത്താലാണ് നല്ലതെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. മറ്റേ നമ്മള് ചെറിയ കുഞ്ഞുങ്ങൾ എടുത്തില്ലേ, നമുക്ക് അവര് ഏത് സൈസ് എങ്ങനെ മാറും നമുക്ക് ഒരു 3 ഇഞ്ചിന് ശേഷം അറിയാൻ പറ്റുള്ളൂ. പിന്നെ ശ്രദ്ധിക്കണ ഒരു പ്ലസ് പോയിന്റ് ആണ്. ഇത് അതേപോലെ കംഫർട്ടബിൾ ആണ്, ചെറിയ സൈസ് തന്നെയാണ് ആള്. ആള് നല്ല മോൺസ്റ്റർ കോക്ക് ആണ്, നല്ല ഡ്യുവൽ ടോൺ ആണ്. നമുക്ക് എസ് ആർ ഡി അങ്ങനെയുള്ള സാധനങ്ങളിൽ ഇതുപോലെ ഡ്യുവൽ ടോൺ കിട്ടില്ല. ഇവരെ മൗത്തൊക്കെ ഉണ്ടല്ലോ, മൗത്തൊക്കെ അപ്പർ മൗത്ത് ലോവർ മൗത്ത് ഒക്കെ. വീട്ടിലേക്ക് വളർത്താൻ ആൾക്കാരെ ചൂസ് ചെയ്യാറുണ്ടോ? ഇത് കൂടുതലും വീട്ടിലേക്ക് വീട്ടിലേക്കാണ്. ഇത് കൂടുതലും അറിയാവുന്ന ഫ്ലവർ ഹോളിൽ ഏറ്റവും കാണാൻ ഭംഗിയും പാറ്റേണും കാര്യങ്ങളും ബോഡി ഷേപ്പും എല്ലാം കംഫർട്ടബിളാണല്ലേ. അതെ, ഭയങ്കര അഗ്രസീവ് ആണ്, ഇമ്മ്യൂണിറ്റി കൂടുതലാണ്. കൂടുതലാണ്, പ്രത്യേകിച്ച് രോഗങ്ങളൊന്നും വരില്ല. രോഗങ്ങൾ വന്നാലും അത് പെട്ടെന്ന് ട്രീറ്റ് ചെയ്തെടുക്കാം. അതെ, അത് പിന്നെ ഇതിന്റെ ഒരു പ്രശ്നം വെച്ചാല് ഫിഷ് കോസ്റ്റ്ലി ആണ് മറ്റേതിനെ അപേക്ഷിച്ച്. എടുക്കുമ്പോ ക്വാളിറ്റി നോക്കി എടുക്കുന്നതാണ് ബെറ്റർ. ഇത് കൂടുതൽ നമ്മുടെ ഇന്ത്യയിലെ ബ്രീഡിങ് വളരെ കുറവാണ്. കംഫർട്ടബിളുകള് കൂടുതലും ഇവിടെ ഇമ്പോർട്ട് വരുന്നതാണ്. ഇവിടെ നമുക്ക് ഇപ്പൊ ഇല്ലാത്ത ഫിഷസ് ആയാൽ പോലും നമുക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്, നമുക്ക് കൊടുക്കാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം തിരിഞ്ഞിറങ്ങിയ ബേബീസ് ആണ്. ഇതിപ്പോ ഒരു 5-ാം ദിവസമാണ് ഇപ്പൊ ഇരിഞ്ഞിട്ട്. ഇന്നിപ്പോ നമ്മള് അർട്ടിമിയ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്ത് ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോ നമുക്ക് ഇപ്പൊ എത്ര ഇത് വേണം നമുക്ക് മരുന്ന് പ്രോപ്പർ ആയിട്ട് കാണാൻ വേണ്ടിട്ടേ? ഒരു മാസം പിടിക്കുമോ? ആ, നമുക്കൊരു 1 ഇഞ്ച് സൈസ് ആണെന്നുണ്ടെങ്കിൽ 1.5 മാസം പിടിക്കും. പിടിക്കും പിടിക്കും. ഓക്കെ ഓക്കെ. ഇങ്ങനെ നല്ല രീതിയിൽ നോക്കണം, നമ്മള് വാട്ടർ കണ്ടീഷൻ എപ്പോഴും നല്ല ആയിരിക്കണം. അതെ അതെ. പിന്നെ എയറേഷൻ മസ്റ്റ് ആണ്. ഇതിപ്പോ എനിക്കൊരു സംശയമാണ്, എനിക്കറിയാൻ പാടില്ല, മദർ ഇത് ഇടുമ്പോഴത്തേക്ക് ഇങ്ങനെ കഴിക്കണ വല്ല പരിപാടികളുണ്ടോ? ഈ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ കഴിക്കും, ചില പേരന്റ്സ് കഴിക്കും, ചിലപ്പോ അവർക്ക് ഡിസ്റ്റർബൻസ് ആയി കഴിഞ്ഞാല് കുഞ്ഞുങ്ങളെ തിന്നോളായി. ഞാൻ പരമാവധി ഇവിടെ ചെയ്യുന്ന വെച്ചാല് നമ്മള് ബേബീസിനെ പാരന്റ് മാറ്റുക ചെയ്യുന്നത്. പാരന്റ്സിന് റെസ്റ്റ് കൊടുക്കും, അല്ലെങ്കിൽ പാരന്റ്സ് ഈ പറഞ്ഞ പെട്ടെന്ന് ഡള്ളായി പോവും കുഞ്ഞുങ്ങളെ നോക്കി വരുമ്പോഴത്തേക്കും. അതൊക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതെ അതെ, ഇത് കുറച്ച് നമുക്ക് ഒരു ആദ്യത്തെ ഒരു 2 ആഴ്ചത്തേക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ആളെ സെറ്റ് ആക്കി എടുക്കാൻ. നമ്മളെല്ലാം പറഞ്ഞു കൊടുക്കും, അതില് കുഴപ്പമില്ല. പിന്നെ ഇതിപ്പോ ഒരു 2 ആഴ്ചയാണ് നമ്മളിപ്പോ ബ്രീഡ് ചെയ്ത് കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളായി ഇറങ്ങിയതിന് ശേഷം ഇപ്പൊ 2 ആഴ്ചയായിട്ടുള്ളൂ. വെള്ളം ഞാൻ പറഞ്ഞ വാട്ടർ ക്വാളിറ്റി എപ്പോഴും നോക്കുക, ഫിൽട്ടർ ക്ലീൻ ആയിട്ട് ഇരിക്കണം. പിന്നെ അതിന് സ്ട്രെസ് മെഡിസിൻ ഒക്കെ ഉപയോഗിക്കുന്ന നല്ലതാണ്, വാട്ടർ കണ്ടീഷൻ നല്ലതാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ ഹീറ്റർ വെച്ച് കൊടുത്തു കഴിഞ്ഞാല് അത്ര നല്ലതാണ്. എന്ന് വെച്ചാൽ വെള്ളം ടെമ്പറേച്ചർ സ്റ്റേബിൾ ആയിട്ട് പി എച്ച് ഡിഡിഎസ് അങ്ങനെ വലിയ വേരിയേഷൻ വരില്ല, വേരിയേഷൻ വരത്തില്ല. ഇതൊക്കെ നോക്കണം. അതെ അതെ. പിന്നെ അതിന്റെ അടുത്ത സ്റ്റേജ് ആണ്, അവിടെ കാണിച്ചു കൊടുക്കുക, അമ്മരെ കാണിച്ചു കൊടുക്കുക. ഇതാണ് നമ്മളൊരു 1.5 മാസമായ സ്റ്റേജ്. 1.5 മാസമായി 1.5 മാസമായി
ചെറുതിലാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇതിപ്പോ നമ്മളിവിടെ നിർത്തിയേക്കാണ്. ഇത് കുറച്ചുകൂടി കൂടിയ ബ്രീഡാണ്, കൂടിയതാണ്. ഒരു കുഞ്ഞിന് തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇത് ഈ ഒരു കുഞ്ഞൊരു 300 റേഞ്ചുള്ള കുഞ്ഞാണ്. ഇതിന്റെ പാരന്റ് അതേപോലെ ക്വാളിറ്റി ഉള്ള കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള പാരന്റുമാണ്. ഇത് നമ്മൾ അത്യാവശ്യം നമ്മൾ ഗ്രൂം ചെയ്ത് അത്യാവശ്യം ഹെഡ് ആക്കിയിട്ടാണ് എല്ലാരും കൊടുക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഇവിടെ തന്നെ ഇറങ്ങിയ ഒരു കുഞ്ഞിനെ നമുക്കിപ്പോ ഗ്രൂം ചെയ്ത് ഹെഡ് ആക്കി വരാനായിട്ട് ഇപ്പൊ എത്ര ഇത് പിടിക്കും? വന്ന് പിടിക്കുമോ? ഈ ഒരു 1.5-2 മാസത്തിനുള്ളിൽ എന്തായാലും ഇതാ കാണിച്ചാലേതാ. ഇവരുടെ മുമ്പത്തെ ബാച്ചിലെ ഒരു ഫിഷാണ് ഈ കിടക്കുന്നത്. ഈ കിടക്കുന്നത് അവന്റെ മാർക്കിംഗ് ഈ ഒരു ഇതായിട്ടേ നമുക്ക് കൊടുക്കുള്ളൂ. ആ ചെറിയ ഒരു ഹെഡ് ഒക്കെ ഇറങ്ങി ഹെഡ് ആയതിനു ശേഷം ഓക്കെ ഇത് ഗ്രൂം ചെയ്യണം. നമുക്കിപ്പോ സെയിലുള്ള ഡിവിഷൻ അതെല്ലാം സെയിൽ എല്ലാം സെയിലുള്ള ഇത് നമ്മൾ കണ്ടോ ആ ബാച്ചിൽ നിന്ന് സെയിം ബാച്ചിൽ നിന്ന് എടുത്ത് ഗ്രൂം ചെയ്യാനിട്ടേക്കാണ്. ഓക്കെ പൊടിയ മരക്കല്ലേ. ആ ഇതൊക്കെ അത്യാവശ്യം ഹെഡ് പോപ്പ് ആയി. ഇവരെ കണ്ടുകഴിഞ്ഞാൽ അറിയാൻ പറ്റും സെയിം ബാച്ച് തന്നെയാണ്. ഹെഡ് പോപ്പ് ആയിക്കുന്നുണ്ടോ? 1 ഇഞ്ച് പ്ലസ് ഉള്ളു ഇപ്പോ അത്. ഇപ്പോഴേ ഹെഡ് പോപ്പ് ആയുണ്ട്. ഇതൊക്കെ സെയിലിന് വേണ്ടി വെച്ചാണ്. ഇപ്പഴല്ല നമ്മളൊന്ന് സെറ്റ് ആയതിനു ശേഷം ഓക്കെ എടുത്ത് പിടിച്ചൊന്നും പറഞ്ഞാൽ കൊടുക്കില്ല. നമ്മുടെ ഭാഗം ഫുള്ള് ക്ലിയർ ആക്കിട്ട് നമ്മൾ കൊടുക്കുക. ഇത് എന്താ പറയുക, ഗ്രൂമിങ്ങില് കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് ക്ലിയർ ആയിട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഫിഷിന് ഹെഡ് വരില്ല. ഹെഡ് കൊടുക്കുന്ന ടാങ്ക് സൈസ്, വെള്ളത്തിന്റെ ക്വാളിറ്റി, വാട്ടർ ചേഞ്ച്, പിന്നെ എയറേഷൻ ഇതെല്ലാം കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫിഷ് നല്ല രീതിയിൽ കണ്ടീഷൻ ആയി വരും. പിന്നെ അതെല്ലാം കൊടുക്കും. നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യേണ്ട കാര്യം വെച്ചാൽ നല്ല ഫിഷ് വാങ്ങിയിട്ട് എപ്പോഴും നല്ല ഫുഡ് കൊടുക്കാൻ ശ്രമിക്കുക. എല്ലാവരും ഈ പറഞ്ഞ പോലെ ഫിഷ് നല്ലത് വാങ്ങും, ചിലപ്പോൾ ഫുഡ് കുറഞ്ഞത് വാങ്ങുള്ളൂ. ഡ്യൂപ്ലിക്കേറ്റ് ഫീഡ് ഒന്ന് മേടിച്ച് ഇതിന് വയറിന് കംപ്ലൈന്റ് വന്നു. ഇപ്പൊ കുറച്ചും പേര് കസ്റ്റമർ വന്ന് പോയുള്ളൂ. ഇപ്പൊ പുള്ളി നല്ല ഫിഷുകൾ പറയാനുള്ള ഫുഡ് വല്ലതും ഉണ്ടെങ്കിലോ? ഫുഡ് ഉണ്ട്, അതിന്റെ തന്നെ സെയിം ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നത്. ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങുന്നത് എപ്പോഴും ട്രസ്റ്റഡ് ആയിട്ടുള്ള സെല്ലേഴ്സിന്റെ എടുക്കുക. ഓക്കെ അതേ ഉള്ളൂ. പോയി നമ്മൾ പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫിഷിനെ ബാധിക്കും. അത് നമ്മൾ സാധനം വില കുറച്ച് കിട്ടുമെന്നുണ്ടെങ്കിൽ ഡിഫക്റ്റും കാര്യങ്ങളും അതിലുണ്ട്. ഞാനിവിടെ കൊടുക്കുന്ന മെയിൻ ആയിട്ട് ഫുഡ് എന്ന് വെച്ചാല് നമുക്ക് ഇമ്പോർട്ടഡ് ഫുഡ് വരുന്നുണ്ട്. പിന്നെ വല്ല ഹംപി ഹെഡ് എന്ന് പറഞ്ഞ ഫുഡ് ഉണ്ട് എക്സ്പോർട്ട്. അത് അങ്ങനെ കുറച്ച് ഫുഡുകളുണ്ട് നമുക്ക് ഇമ്പോർട്ടഡ് വരുന്നത്. പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മ ഇവിടെ തന്നെ വാങ്ങിക്കാറുണ്ട്. ആൾക്കാർ ഇവിടെ ഉണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് പോയിട്ട് റൗണ്ട് ഇറങ്ങിയാൽ ഇവിടെ തന്നെ എല്ലാം വാങ്ങിച്ചിട്ട് പോവാം. അല്ല നമുക്ക് ഫ്ലവർ കൊണ്ട് ഒരുമിക്ക സാധനങ്ങളും ഇവിടെ ഉണ്ട് നമുക്ക്. ഓക്കെ ചെയ്യാൻ പറ്റുന്നു. പിന്നെ കൊറിയർ സർവീസ് എല്ലാം ഉണ്ട് നമുക്ക് ഇവിടെ. കൊറിയർ ഉണ്ട്, കൊറിയർ നമുക്ക് എങ്ങനെയാണെങ്കിലും ചെയ്യാം. എങ്ങനെയാണെങ്കിലും ചെയ്തു നോക്കാം. പിന്നെ ഓർഡർ ചെയ്ത് സാധനം എടുത്തു കൊടുക്കും. അതെ ഓക്കെ. ഇങ്ങനെ അടുത്തേക്ക് പോയാലെങ്കിൽ പോ. ഇത് ഗോൾഡൻ കോബ്ര എന്ന് പറഞ്ഞൊരു സ്നേക്ക് ഹെഡാണ്. സ്നേക്ക് ഹെഡാണ്. ഇത് ഇത്തിരി അത്യാവശ്യം ഇപ്പൊ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഐറ്റമാണ്. ഇത് നല്ല രീതിയിൽ കിട്ടും നമുക്ക്. ഇത് മാക്സിമം 1.5 ഫീറ്റ്. ഇത് എങ്ങനെയാണ്? ഇത് നമ്മളെ കൂടെ ഇപ്പൊ ചെറിയ ഇതിനെ കിട്ടണെങ്കിൽ അമങ്ങിക്കളയോ? വേറെ ഒന്നിനും ഇടാൻ പറ്റില്ല ഒരു കൂട്ടത്തില്. ഇവനെ മാത്രമായിട്ട് ഷോക്ക് വളർത്താം. ഇത് ഈ ഒരു ഒറ്റ കളറാണ് മറയിലുള്ളത്. ഇതിന്റെ പല വെറൈറ്റി നമ്മുടെ കിടപ്പുണ്ട്. ഇത് ഗോൾഡൻ ടൈപ്പ് കളറാണ്. ഗോൾഡൻ. ഇത് യെല്ലോ, ബ്ലാക്ക്. ഇവര് ഭയങ്കര അഗ്രസീവ് ആണ്. നമ്മളോട് അഗ്രസീവ് ആണ്. നല്ല രീതിയിൽ അഗ്രസീവ് ആയിട്ട് കടിക്കും. നമ്മളെ കൈ കയറിയിട്ട് കടിക്കും. നല്ല അഗ്രസീവ് ആയി കഴിഞ്ഞാൽ ടാങ്കിൽ നോക്കി പണിയാവും. പണിയാവും. ഇതിപ്പോ എത്ര നാളായി ഇവിടെ വന്ന് നടക്കണ ഈ സാധനം? ഇത് നമുക്ക് ആഴ്ചയിൽ വരുന്നുണ്ട് സ്റ്റോക്ക്. അത്യാവശ്യം മൂവ്മെന്റ് ഉള്ള ഐറ്റമാണ് ആണല്ലേ. ഓക്കെ ഫൈൻ. നമുക്ക് എന്ത് പ്രൈസ് റേഞ്ച് എന്ത് വരുന്നുണ്ട് സ്റ്റാർട്ടിങ്? ഇത് നമുക്ക് വരുന്ന 2000 തുടങ്ങിയുണ്ട്. അത് ഓരോ സൈസും ക്വാളിറ്റി അനുസരിച്ചാണ് അനുസരിച്ചിരിക്കും അല്ലേ. ഇപ്പൊ നമുക്ക് കിടക്കുന്ന 1 ഫീറ്റ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള സൈസാണ്. വലിപ്പമുള്ള ഇതാണ്. ഇതിന്റെ ഇപ്പുറത്ത് കിടക്കുന്നത് ഇത് മലബാർ സ്നേക്ക് ആണ്. മലബാർ അല്ലേ. നീലവാഹ എന്ന് പറയാം. നീലവാഹ, പുലിവാഹ, മണൽവാഹ എന്നാ പറയാലോ. ആയിട്ടുണ്ട്. ഇതെല്ലാം ഒറ്റ ഐറ്റമാണ്. ഒറ്റ ഐറ്റമാണ്. ഇതിപ്പോ കളർ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലുള്ളതാണ്. ആണല്ലേ. അതിന്റെ കൊറേ നമുക്ക് കിടപ്പുണ്ട്. അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. സ്റ്റോക്ക് ഉണ്ട് ഇവിടെ തന്നെ. ഉണ്ട്. ഇത് അവര് തന്നെ സെയിം ബാച്ച് സെയിം ബാച്ച് തന്നെയാണ്. അത്യാവശ്യം ഫീഡ് അത്യാവശ്യം എടുക്കുന്നോണ്ട് പെട്ടെന്ന് ഗ്രോത്ത് വെക്കുന്നതാണ്. കളർ കയറി തുടങ്ങിയാണ് ഇവര്. ഇതിനും ഒറ്റ പ്രൈസ് റേഞ്ച് വേരിയേഷൻ തന്നെയാണോ അല്ലെങ്കിൽ ഇതിന് അല്ല, ഇത് റേറ്റ് കുറവാണ്. അതിനപേക്ഷിച്ച് അവന്മാരിക്കാണ് കുറച്ച് കൂടുതലല്ലേ. അവരെ കൂടുതല്. അതിന് തന്നെ വേറെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ. ഇപ്പൊ അത്യാവശ്യം ഒരു 3-4 വെറൈറ്റി ഇപ്പൊ ഉള്ളു. ബാക്കി സ്റ്റോക്ക് നമ്മള് വന്നാൽ പെട്ടെന്ന് തീർന്നോണായിട്ടാണ്. ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് ഓർഡർ അനുസരിച്ച് ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് എടുത്തു കൊടുക്കാം. ഓക്കെ ഫൈൻ. ഇത് അടുത്തൊരു വെറൈറ്റി ആണ്. ഇത് സ്നേക്ക് ഹെഡിൽ തന്നെ കാർബി ആംഗ്ലോങ് എന്നാണ്. സ്റ്റിബേർട്ടി കാർബി ആംഗ്ലോങ്.
ഇതിപ്പോ ഫിഷ് കണ്ടീഷൻ അല്ല, കണ്ടീഷൻ ആയി കഴിഞ്ഞാൽ അപ്പർ ഫിന്നും ലോവർ ഫിന്നും ഉണ്ടല്ലോ, നല്ല ഫ്ലൂറസന്റ് കളർ ആയിരിക്കും. അതെ അതെ, നല്ല ബ്ലൂഷ് ഷെയ്ഡ് കയറും ബോഡി. നമുക്ക് അണ്ടയിലെ ഏറ്റവും ഡിമാൻഡ് ഉള്ള ഏതാണ്? ഗോൾഡൻ കോബ്ര ആണ്. അത് നമ്മൾ നേരത്തെ ഗോൾഡൻ കോബ്ര ഉണ്ട്, പിന്നെ നമുക്കത് വേറെ സ്റ്റോക്ക് ഉണ്ട്, പക്ഷെ അതിപ്പോ ഇല്ല. ഓക്കെ, അത് കോൾഡ് വാട്ടർ ഫിഷ് ആണ്, നമ്മളത് അതനുസരിച്ച് മെയിൻറ്റനൻസും കാര്യങ്ങളും കൂടുതലാണ്. ഈ മേഖലയിൽ അജിസ്റ്റോണി എന്ന് പറഞ്ഞ കുറച്ച് ബ്രീഡുകളുണ്ട്, അത് ഭയങ്കര കാണാൻ നല്ല ഭംഗിയായിരിക്കും, പക്ഷെ അതനുസരിച്ചുള്ള മെയിൻറ്റനൻസ് കാര്യങ്ങൾ കൂടുതലാണ്. ഇതെന്താ സംഭവം? ഇതെന്താണ് ഇങ്ങനെ ഇലയിട്ട് വെച്ചാൽ? ഇത് ഇലയിട്ട് ആണ് അവരെ വെള്ളം സ്റ്റേബിൾ ആവാൻ വേണ്ടി ഇട്ടാ. ഓക്കെ, ഇത് ആൽമണ്ട് ലീഫാണ്, നമ്മൾ ഈ ബീറ്റാസിനൊക്കെ യൂസ് ചെയ്തല്ലോ. അതാണ് ഇതും അപ്പുറത്തിറങ്ങണ സെയിം ആയിട്ട്? അല്ല, ഇത് വേറെ ആളാ, വേറെ ആളാണ്. ഇത് അടുത്തൊരു വെറൈറ്റി ആണ്, ബ്ലൂ ഗച്ച് വന്നത്. അതെ, ഇവനെ അമ്മ പിടിച്ചെടുത്തണ്ട്, ഇവൻ കുറച്ചും എന്തെല്ലാം ഇവൻ ഭയങ്കര ഓട്ടക്കാരാണ്, പിടിക്കാനും ബുദ്ധിമുട്ടാണ് കയ്യില്. ഓക്കെ, ഇവനും ആ നല്ല റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ആ, ഇവന് അത്യാവശ്യം ഓവറായിട്ടില്ല, ഇവരൊക്കെ നോർമൽ റേറ്റ് ഉള്ള ആൾക്കാരാണ്, നോർമൽ റേറ്റിൽ വരുന്ന ആൾക്കാരാണ്. അതെ, ഇത് നമ്മള് മൂടി വെച്ചില്ലെങ്കിൽ ആള് ചാടിപ്പോവും. ചാട്ടക്കാരനാണ് വീടാണ്, ഇത് ഇപ്പൊ കിടക്കുന്ന 3 ഇഞ്ച് ആണ്, നമുക്ക് കൂടുതലും വരുന്നത് ഒരു 5 to 6 ഇഞ്ച് ഒക്കെ കൂടുതലും വരുന്നത് ഇപ്പോ. ഈ പ്രാവശ്യം നമുക്ക് സ്റ്റോക്ക് കുറവായത് ഈ സൈസാ വന്നേക്കുന്നത്. ഇത് നിയോൺ ബ്ലൂ കളർ ഇവർക്ക് കയറി വരുന്നത്. ആ സൈഡിലാ ഡീ കുടിക്കേറിയതല്ലേ? അതെ അതെ, ആ നല്ല ഭംഗിയാണ് ഇവരെ കാണാനായിട്ട് അത്യാവശ്യം മൂവ്മെന്റ് ഉള്ള ഐറ്റമാണ് ഇത്. ഇത് നല്ല രീതിയിലൊക്കെ വലുതാണ് ടൈപ്പ് ആണ്. ഇത് നമുക്ക് ഇതിപ്പോ കണ്ടു, ഇതിപ്പോ കൊറേ കിടപ്പുണ്ട്. നമുക്ക് വേറെ ഏതിലും ബ്രീഡായിട്ട് ഇടാൻ പറ്റുമോ? ഇല്ല, നമുക്ക് സ്നേക്ക് ഉള്ള അവരുടെ വെറൈറ്റീസ് മാത്രം ഇടാൻ പറ്റുള്ളൂ. പിന്നെ അതല്ല, ഈ ഗോൾഡൻ കോബ്ര ഒക്കെ സിംഗിൾ ആയിട്ട് ഇടാൻ പറ്റുള്ളൂ, ചിലത് ഭയങ്കര ഫൈറ്റിംഗ് ആയിരിക്കുള്ളൂ. ഫൈറ്റിംഗ് ഇതിന് കുഴപ്പമില്ല. ആൻഡ്രാവോ, ബ്ലഹേരി, അങ്ങനെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്, അവർ തമ്മിൽ കിടക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഇതൊക്കെ നമുക്ക് എന്ത് ഇത് വരും പെർ പീസിന്? പെർ പീസ് ഇത് ചിലപ്പോ 300-400, 600. ഓരോ സൈസും ക്വാളിറ്റി അനുസരിച്ചാണ് ഞാൻ പറഞ്ഞ പോലെ റേറ്റ് വരുന്നത്. ഇത് മലബാർ സ്നേക്ക് ആണ് ഈ കിടക്കുന്നത്, നമ്മുടെ നീലവാഹ പുലിവാഹ എന്ന പറഞ്ഞിട്ടുണ്ടല്ലോ, അതാണ്. ഇത് അവരുടെ ചെറിയ സൈസാണ്, റെഡിഷ് കളറാണ്. ഇതിപ്പോ അത്യാവശ്യം കളർ കയറി തുടങ്ങിയിട്ടുണ്ട്, ഒരു 1-2 ആഴ്ചക്കുള്ളില് പതിയെ കളർ ചേഞ്ച് ചെയ്യാൻ തുടങ്ങും. അതെ, നമ്മൾ ഇവർക്ക് ഫീഡ് കൊടുക്കുന്ന ചെമ്മീനൊക്കെയാണ്. ലൈഫ് ഫുഡാണ് ഏറ്റവും നല്ലത്? മറ്റേ ടൈപ്പ് ഫുഡാണ്? നമ്മള് മറ്റേ ടൈപ്പ് പെല്ലറ്റ് ഫീഡ് ട്രെയിൻ ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കൂടുതൽ ഇവര് കഴിക്കുന്ന ഈ വൈൽഡ് കാറ്റഗറി ഫിഷ് ആയതുകൊണ്ട് മീറ്റ് ആയിട്ടുള്ള കഴിക്കുള്ളൂ. കഴിക്കുള്ള പെട്ടെന്ന് ഗ്രോത്തിനും കാര്യങ്ങൾക്കൊക്കെ അതാ നല്ലത്. ഓക്കെ, ഇതിനെ പിന്നെ വാങ്ങിക്കുമ്പോഴത്തേക്ക് പിന്നെ ആനപ്പൂർണത്തിന് വാങ്ങിക്കണം. അപ്പൊ ഇത് എങ്ങനെയാണ്? ഇത്ര വലിയ കുറച്ച് തരണം അല്ലെങ്കിൽ എങ്ങനെയാണ്? ഇവരൊക്കെ സാധാരണ പോണ്ടുകളിൽ ഇടുന്നത്, പോണ്ടുകളിൽ ഇട്ടാണ് കൂടുതൽ ഭംഗി അതിനകത്താണ് വരുന്നത്. അപ്പൊ ഇതിപ്പോ ഒരു ഓർണമെന്റൽ ഫിഷ് പോലെ തന്നെ ഇപ്പൊ എല്ലാരും വളർത്തുന്നത്. അത്യാവശ്യം മൂവ്മെന്റ് ഉള്ള ഐറ്റം ആണ്. ഓക്കെ, എന്താണ് ഇതിന്റെ പേര്? മലബാർ സ്നേക്ക്. മലബാർ സ്നേക്ക് എന്ന് പറയും പുലിവാഹ, ഇതിന്റെ ഒരു വെറൈറ്റി ആണ് നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന ഐറ്റം ആണ്. ഓക്കെ, പക്ഷെ ഇത് ഭയങ്കര ഡിമാൻഡാണ്. ഇത് നമ്മുടെ സിൽവർ അരോണിയാണ്, ഇത് അത്യാവശ്യം നമുക്ക് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവണ ഐറ്റമാണ്. ഇതിപ്പോ ഒരു 5-6 ഇഞ്ച് സൈസ് ആയി കിടക്കുന്നത്. നോർമൽ റേറ്റ് ആയിരിക്കും? നോർമൽ റേറ്റ് ആയിക്കുള്ളൂ. എന്ത് റേറ്റ് വരും ഇതിനൊക്കെ? ഇത് പല റേഞ്ചിന് വരും, ചിലപ്പോ 600-700 അങ്ങനെ വരും. നമുക്ക് ഓരോ ക്വാളിറ്റി ഈ പറഞ്ഞ വലിപ്പം അനുസരിച്ചാണ്. വലിപ്പം അനുസരിച്ചിരിക്കും. അതെ അതെ, ഇത് ഹൈബാഗ് ഗോൾഡ് എന്ന് പറഞ്ഞ അരോണാണ്. അത് ഇതിപ്പോ നമ്മുടെ കയ്യിൽ ഇപ്പോ വരുന്ന ഇമ്പോർട്ട് ആണ്, മലേഷ്യൻ വരുന്ന വിത്ത് സർട്ടിഫിക്കറ്റ് ഫിഷ വരുന്നത്. വിത്ത് സർട്ടിഫിക്കറ്റ് എന്താ സംഭവം? ഇതിന് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഫാമിന്റെ ഇതിന്റെ ഇപ്പൊ ഉള്ളത് ഹൈബാഗ് ഗോൾഡ് ആണ് സ്റ്റോക്ക്. ഇതിന്റെ ആർടി ജി വരും, സൂപ്പർ ഹൈബാക്ക്, ക്രോസ് ബാക്ക്, അതുപോലെ തന്നെ ഗോൾഡൻ ഹെൽമെറ്റ്, റെഡ് ബേസ്, ബ്ലൂ ബേസ് എന്ന് പറഞ്ഞ കുറച്ച് വെറൈറ്റി ഉണ്ട്. നമുക്കിപ്പോ ഇവിടെ ഇപ്പൊ ഇല്ലെങ്കിലും നമുക്ക് ഓർഡർ അനുസരിച്ച് എടുത്ത് കൊടുക്കാം. ഓർഡർ അനുസരിച്ച് കൊടുക്കാം. നമുക്ക് സ്റ്റോക്ക് ഉണ്ടാവില്ലേ? നമ്മുടെ സ്റ്റോക്ക് സ്റ്റോക്ക് ഉണ്ടാവും. നമുക്ക് ഓർഡർ അനുസരിച്ച് നമ്മൾ എല്ലാവരും എടുത്തു കൊടുക്കും. വേണ്ട ഐറ്റം, വേണ്ട ഐറ്റം ഇതൊക്കെ. ഇതിനൊക്കെ നമുക്ക് എന്ത് റേഞ്ച് വരും സ്റ്റാർട്ടിങ്? ഇത് അതിനേക്കാളും നല്ല വ്യത്യാസം ഉണ്ടാവും, നല്ല റേറ്റ് കൂടിയ വിഷയമുള്ള ഇവരൊക്കെ. ഇവരൊക്കെ ഓരോ സൈസ് കളർ ഒക്കെ നോക്കിട്ടാണ് വില വരുന്നത്. ഇതിപ്പോ അത്യാവശ്യം ഒരു 6 ഇഞ്ച് ഉള്ളു, 5-6 ഇഞ്ച്. പക്ഷെ അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ
മരുന്ന് പക്ഷികൾക്ക് ഇത്രയും കളവ് കിട്ടാതെ ഇമ്മാരിക്ക് കൂടുതലും ലൈഫ് ഫീഡിങ് ആയിരിക്കും നല്ലത്. ലൈഫ് ഫീഡ് കൊടുക്കുന്നത്, ലൈഫ് ഫീഡ് എന്ന് വെച്ചാൽ നമ്മള് കൊടുക്കുന്ന പ്രോൺസ് കാര്യങ്ങളൊക്കെയാണ്. നമ്മള് ഈ ലൈഫ് ഫിഷ് കൊടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അതിന് എന്തെങ്കിലും പാരസൈറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഏർപ്പിടിക്കും. ഓ അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ടല്ലേ, ശ്രദ്ധിച്ചോ വളർത്തണ ഈ സാധനത്തിനൊക്കെ. അതെ, അല്ലെന്നാണെങ്കിൽ കാശോണ വഴി അറിയുക. നമ്മുടെ സക്കരത്ത് മറ്റേ പ്ലക്കോ ഉണ്ടല്ലോ, അതാണ് ഐറ്റം. സ്റ്റാർലൈറ്റ് ഗാലക്സി എന്ന് പറഞ്ഞൊരു ഇതാണ്. സ്റ്റാർലൈറ്റ് ഗാലക്സി അതെ അതെ, അവരുടെ നമുക്കിപ്പോ ഈ മൊബൈൽ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഡയറക്റ്റ് നമുക്ക് അതിന്റെ ക്ലാരിറ്റി അറിയാൻ പറ്റും നമുക്ക് വ്യത്യാസം. ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഫിഷാണ് പ്ലക്കോസില്. ഇതിപ്പോ കിടക്കുന്നത് 1400 റേഞ്ചില് ക്ലീനിങ്ങിനാണ്. ഇത് കൂടുതലും പ്ലാന്റ് ഡെക്കോറേറ്റിലൊക്കെ ഇട്ടുകഴിഞ്ഞാല് അപ്ഡേറ്റ് ആയിട്ട്. അതെ അതെ, ഇതങ്ങനെ അധികം വരാറില്ല, ഭയങ്കര റയർ ആണ് കിട്ടാനായിട്ട്. ഓക്കെ ഓക്കെ, ഇത് നമ്മുടെ റിട്ടെയിൽ കാറ്റ്ഫിഷ് ആണ്. അത്യാവശ്യം മൂവ്മെന്റ് ഉള്ള ഐറ്റമാണ്. നമ്മുടെ കൂടുതലും വരുന്നത് നമ്മൾ ഈ 2-3 ഇഞ്ച് സൈസാണ് വരുന്നത്. അവർക്ക് ഫീഡ് മസ്റ്റ് ആയിട്ട് കൊടുക്കേണ്ടത് ബ്ലഡ് ബോംബ് ആണ്. ബ്ലഡ് ബോംബ് കൊടുത്താൽ അമ്മ പെട്ടെന്ന് ഗ്രോത്ത് കയറി കിട്ടുള്ളൂ. അതുമാതിരി ഹൈഡ് ചെയ്ത് കിടക്കുന്ന ഫിഷുകളാണ്. ആണല്ലേ, നല്ല ഭംഗിയായിരിക്കും. ഇതിപ്പോ നല്ല ടൈലൊക്കെ റെഡ് കളർ കയറി വരും. ഓക്കെ ഓക്കെ, ഇതിപ്പോ എത്ര മാസം ഉണ്ട് ഇതിപ്പോ പ്രായവും? ഇതിന്റെ പ്രായം നമുക്കറിയാം, നമുക്ക് ഇത് വരുന്ന വിഷയമുണ്ട്. വരുന്ന വിഷയമാണല്ലേ, ഇതിപ്പോ പുതിയ സ്റ്റോക്ക് വന്നാണ്. അതെ അതെ അതെ. ഓക്കെ ഫൈൻ ഫൈൻ. അതുപോലെ ഇവർ തന്നെ വേറൊരു വെറൈറ്റി ഇപ്പോഴും തുടങ്ങുന്നത് ഷൗൽ നോസ് കാറ്റ്ഫിഷ് എന്ന് പറയും. ഇത് ടൈൽ അല്ല, അവരുടെ മൗത്ത് ഒക്കെ ഉണ്ടല്ലേ, മൗത്ത് ഈ പറഞ്ഞ ഷവൽ പോലെ ഇരിക്കുന്ന ഷവൽ, അതാണ് ഷവൽ നോസ് കാറ്റ്ഫിഷ്. ഇത് ടൈഗർ ഷവൽ നോസ് ആണ്. അതിന്റെ ബോഡിയിലെ പാറ്റേൺ, അതെ അതെ, ടൈഗറിന്റെ ആ ഒരു പാറ്റേൺ പോലെ വന്നേക്കുന്നത്. ഇതിനൊക്കെ എന്ത് റേറ്റ് ഉണ്ട്? ഇത് പല റേഞ്ച് വരും, ചില 300-400, അത് ഓരോ സൈസ് അനുസരിച്ച് വരുന്നത് വരുന്നല്ലേ. അതെ അതെ. പിന്നെ നമുക്ക് ഇനിയിപ്പോ ഉള്ളത് ലാസ്റ്റ് ആയിട്ട് പറയാനുള്ള കോഴിക്കാർപ്പാണ്. കോഴിക്കാർപ്പ് അത്യാവശ്യം 3-4 വെറൈറ്റീസ് ഇപ്പൊ കിടപ്പുണ്ട്. അത്യാവശ്യം സെലക്ട് ആയിട്ടുള്ള ഫിഷാണ് നമ്മൾ എടുക്കുന്നത്. ഇതിന്റെ തന്നെ ബട്ടർഫ്ലൈയും എടുത്തുതരാം, എടുത്തുതരാം. നമുക്ക് കോഴിക്കാർപ്പ് ഏത് സൈസ് വേണമെങ്കിലും എടുത്തുതരാം, കുഴപ്പമില്ല. ഇത് പല റേറ്റ് ഉണ്ട്, ഓരോ ക്വാളിറ്റി അനുസരിച്ച്, ഓരോ പാറ്റേണും അതിന്റെ സ്കെയിലസും സ്കെയിലൊക്കെ അങ്ങനെ നോക്കിട്ടാണ് നമുക്ക് റേറ്റ് വരുന്നത്. സൈസ് അനുസരിച്ചാണ്. ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാനായി. അപ്പൊ ഇതല്ലാണ്ട് ഇത് കൂടുതലും എൻട്രോടാ. അപ്പൊ ഇന്ന് നമ്മ സ്റ്റോക്ക് ഇത്രമായി പോയി. അതെ അതെ, സ്റ്റോക്കുകൾ ഇനിയുണ്ട്. നമുക്ക് കുറച്ചുകൂടി വെറൈറ്റീസ് ഫിഷുകൾ വരാണ്ട്, സ്നേക്ക് ആയാലും ഫ്ലോറോൺസ് ആയാലും വരാണ്ട്, ബാക്കിയുള്ള മോൺസൺ ഫിഷസ് ആയാലും കുറച്ചുകൂടി സ്റ്റോക്കുകൾ ഉണ്ട്. അതെ, ഇവിടുത്തെ ഓൾറെഡി അക്വാറിയം എല്ലാം ഫുള്ളാണ്. പിന്നെ അതുപോലെ തന്നെ കസ്റ്റമറിന്റെ ഓർഡർ അനുസരിച്ച് എടുത്തു കൊടുക്കും അല്ലേ. നമ്മളെല്ലാം തന്നെ ഓൾക്കേലാൾ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം ചെയ്ത് തരുന്നതാണ്. നേരിട്ട് വന്നാൽ നമുക്ക് മാക്സിമം ഒക്കെ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തൊക്കെ തരും പുള്ളി. അതെ, നിങ്ങൾക്ക് വന്ന് നോക്കി സെലക്ട് ചെയ്തെടുക്കാം, സെലക്ട് ചെയ്തെടുക്കാം. നേരിട്ട് വരുന്നതാണ്. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ഫിഷ് വീഡിയോസ് കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം വാട്സ്ആപ്പ് ത്രൂ. അല്ലേ, നമ്മൾ ഏത് ഫിഷാണോ സെയിൽ ചെയ്യാനുള്ളത് അതിന്റെ വീഡിയോസ് മാത്രം കാണിക്കുള്ളൂ, കാണിക്കുള്ളൂ, ഒന്നും കാണിക്കത്തില്ല. അപ്പൊ എല്ലാം കറന്റ് വീഡിയോസ് കാണിക്കും. അപ്പൊ സ്ക്രീനിൽ ഞാൻ പുള്ളിയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഡയറക്റ്റ് വിളിച്ചോ വാട്സ്ആപ്പ് എങ്ങനെയാണെന്ന് നിങ്ങൾ ചോദിച്ചോ. ഓക്കെ, അപ്പൊ പുള്ളി ഫുൾ ഹെൽപ്പ് ചെയ്ത് തരും. പിന്നെ അതുപോലത്തെ സംശയങ്ങളൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും വിളിക്കാം. പുള്ളി എല്ലാം ഫുൾ ഹെൽപ്പ് ചെയ്യാറാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഓർഡർ ചെയ്ത് ഫിഷാണോ വേണ്ടത്, പുള്ളി എല്ലാം റെഡിയാക്കി തരാം. അതുപോലെ തന്നെ ഷോപ്പ് വരുന്നത് കടവന്ത്രയാണ്. നമുക്ക് RR അക്വാട്ടിക്സ് നമ്പർ അടിച്ചാൽ ഇവിടെ ഗൂഗിൾ മാപ്പിൽ RR അക്വാട്ടിക്സ് നോക്കാം. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് RR അക്വാട്ടിക്സ് എന്ന് പറഞ്ഞ്. അപ്പൊ നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആവണമെന്നുണ്ടെങ്കിൽ പേജുകൾ ഒന്ന് ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ സെറ്റ് ആക്കാം. പിന്നെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ഒക്കെ ഇടുവായിരിക്കും. നിങ്ങൾക്ക് അതേ കൂടിയും ഇതാക്കുക. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം, എല്ലാത്തരം ഫിഷസ് ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, ബൈ ഓർ ബൈ. ഹൈ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ ടൈമായി. അപ്പൊ ആ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം, നല്ല കമന്റ് അടി. എന്തൊരു സംശയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ആ സ്ക്രീനിലും ഇതിൻപ്രോടെ നമ്പർ പിഞ്ചു വെച്ചിരുന്നു. അപ്പൊ എല്ലാവരും അതിലേക്ക് വിളിച്ചു ചോദിക്കുക. പുള്ളി നല്ലൊരു കൂൾ മെമ്പറാണ്, പുള്ളി എല്ലാം പറഞ്ഞു തരുന്നതാണ്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്.
എല്ലാം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ വന്ന് ഫിഷത്തിനെ കണ്ടെടുക്കാം. പുള്ളി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സംശയിക്കണമെങ്കിൽ ഇവിടെ തന്നെ പറഞ്ഞുതരും. പിന്നെ അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളും എല്ലാം പുള്ളിയുടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി വാങ്ങിച്ചിട്ടൊക്കെ പോകാം. അതുപോലെ തന്നെ കടവന്തരാണ് RR Aquatics. RR Aquatics എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാപ്പിലായാലും എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. വ്യൂസ് നല്ല രീതിയിൽ നമുക്ക് പോകുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബിനെ കൊണ്ട് കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു കിട്ടില്ല വീഡിയോ മറ്റൊരു എപ്പിസോഡ് കാണാം. ദിസ് ഇസ് രാഹുൽ കോച്ചി സൈനിങ് ഔട്ട്. ബൈ ബൈ.